ಕೇರಳ ಕೃಷಿ ವಿಶ್ವವಿದ್ಯಾಲಯದ ಮಂಜೇಶ್ವರ ಎಕ್ಸ್ಟೆನ್ಷನ್ ತರಬೇತಿ ಕೇಂದ್ರದ ವತಿಯಿಂದ ಫಾರ್ಮ್ ಸಲಹಾ ಸಮಿತಿ ಸಭೆ ನಡೆಯಿತು. ಸಭೆಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಶಾಸಕ ಎಕೆ ಮಶ್ರಫ್ ಹಾಗೂ ವರ್ಕಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಭಾರತಿ ಎಸ್ ಅವರು ಭಾಗವಹಿಸಿ ಮುಂದಿನ ಯೋಜನೆಯ ರೂಪುರೇಖೆಗಳ ಬಗ್ಗೆ ಸಲಹೆ ಹಾಗೂ ನಿರ್ದೇಶನ ನೀಡಿದರು. ಸಭೆಯಲ್ಲಿ ಡಾಕ್ಟರ್ ಪ್ರೊಫೆಸರ್ ಬಾರಿಕಾಡ್ ರಮೇಶ್ ಮಂಜೇಶ್ವರ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಕೃಷಿಯ ಸಂಬಂಧಿತ ವಿಷಯಗಳ ಬಗ್ಗೆ ಸಮಿತಿ ಚರ್ಚೆ ನಡೆಸಿತು. ವಿಶೇಷವಾಗಿ ಭವಿಷ್ಯದ ಅಭಿವೃದ್ಧಿ ಯೋಜನೆಗಳ ಕುರಿತ ಚರ್ಚೆ ತೀವ್ರಗತಿಯಲ್ಲಿ ನಡೆಯಿತು. ಅಂತಾರಾಷ್ಟ್ರೀಯ ಜಾಕ್ಫ್ರೂಟ್ ಉತ್ಸವ ಆಯೋಜನೆ, ಕೃಷಿ ಪಾಲಿಟೆಕ್ನಿಕ್ ಡಿಪ್ಲೊಮಾ ಕಾಲೇಜು ಸ್ಥಾಪನೆ ಕುರಿತು ಚರ್ಚಿಸಲಾಯಿತು. ಹೊಸ ಕಾರ್ಮಿಕರ ವಿಶ್ರಾಂತಿ ಕೇಂದ್ರ ನಿರ್ಮಾಣಕ್ಕಾಗಿ 3 ಲಕ್ಷ ರೂಪಾಯಿ ಶಾಸಕರ ನಿಧಿಯಿಂದ ಅನುದಾನ ನೀಡುವುದಾಗಿ ಶಾಸಕರು ಭರವಸೆ ನೀಡಿದರು. ಸಭೆಯ ಅಂತಿಮಾವಧಿಯಲ್ಲಿ ನವೀಕೃತ ಪ್ರೊಜೆನಿ ಅಚರ್ನಲ್ಲಿ ಆಲಂಪೂರು ಬನಿಶಾನ್ ಜಾತಿಯ ಮಾವು ನೆಡುವ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶಾಸಕ ಅಶ್ರಫ್ ಚಾಲನೆ ನೀಡಿದರು. ഫാർം അധികാരി മുസ്തഫ ഫിക്ർ സ്വാഗതിಸಿ ವಂದಿಸಿದರು. മഞ്ചേശ്വര മണ്ഡലത്തിലെ വർക്കാടിയിലുള്ള എക്സ്റ്റൻഷൻ ട്രെയിനിങ് സെൻ്ററിൻ്റെ ഞങ്ങളുടെ ഫാം അഡ്വൈസറി കമ്മിറ്റി ചേർന്നിരുന്നു. സാധാരണ ചേരുന്ന യോഗമാണ് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ. പ്രിയപ്പെട്ട രമേശേട്ടനാണ് സാഹിത്യം വഹിക്കുന്നത്. പുതിയ ഒരുപാട് പ്രോജക്റ്റുകൾ സർക്കാരിനും യൂണിവേഴ്സിറ്റിക്കൊക്കെ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ കാര്യങ്ങളും ആഗ്രോ പോളിടെക് അടക്കമുള്ള ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേ കോഴ്സുകളുടെ ഇവിടത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടത്തുന്നു. അതുകൂടാതെ ഇതിനൊന്ന് ജനകീയവൽക്കരിക്കാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര ചെക്ക ബെസ്റ്റ് ഏപ്രിൽ ആദ്യവാരം നടത്താൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോജക്റ്റ് തീരുമാനിച്ചു. തീർച്ചയായും കേരളത്തിൽ ഏറ്റവും മികച്ച കർഷകർക്ക് ഉപകാരപ്രദമായി മാറ്റാനുള്ള ഒരു കേന്ദ്രമായി ഇതിനെ മാറ്റാനുള്ള പരിശ്രമങ്ങളാണ് ഓരോ ദിവസവും ഞങ്ങൾ നടത്തിക്കൊടുക്കുന്നത്.